എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓവനോ ബീറ്ററോ കേക്ക് മോൾഡോ ഒന്നും തന്നെ ഇല്ലാതെ മിക്സിൽ ബാറ്റർ റെഡിയാക്കി ഇഡ്ഡലി തട്ടിൽ ചെയ്തിട്ടെടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാർബിൾ കേക്കാണ് കേട്ടോ. അതും ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം വരുന്നത് മാക്സിമം ഒരു 15-20 മിനിറ്റ് മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിൽ ഞാനൊരു അരിപ്പ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 250 ml ഈ ഒരു കപ്പിൽ 1.5 കപ്പ് അളവിൽ മൈദ ഞാൻ ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുമ്പം കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി വേണ്ടത് 1/4 ടീസ്പൂണ് മാത്രം ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരുപാട് വേണ്ട, 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതുപോലെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഇതുപോലൊരു മിക്സറ് ജാർ എടുക്കുക. ഈ ഒരു മിക്സറ് ജാറിലേക്ക് 2 കോഴിമുട്ട നമുക്ക് ഇതിലൊന്ന് പൊട്ടിച്ച് ഊറ്റിക്കൊടുക്കാം. അതുപോലെ തന്നെ 1/4 കപ്പ് അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്നും ഒരിക്കലും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കൂടാതെ 1/4 കപ്പ് അളവിൽ പഞ്ചസാരയും, പൊടിക്കാത്ത പഞ്ചസാരയാണ്, മുഴുവനായിട്ടുള്ള പഞ്ചസാര ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതേ അളവിൽ തന്നെ 250 ml ഒരു കപ്പിൽ 1/4 കപ്പ് അളവിൽ പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു പൊടികളൊക്കെ ഇല്ലേ, ആ ഒരു പൊടികൾ 2-3 തവണയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതുപോലെ കേക്കിന് വേണ്ടിയിട്ട് നമ്മൾ ബാറ്റർ റെഡിയാക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാതെ 2-3 തവണയായിട്ട് ഒരു പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഒട്ടും തന്നെ കട്ടകളൊന്നും വരരുത്. ഇതുപോലെ നന്നായിട്ട് വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ്. വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഈ ഒരു കേക്കിന് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഈ ഒരു കട്ടിക്ക് വേണ്ടിട്ട് നമ്മുടെ കേക്കിൻ്റെ ഒരു ബാറ്റർ അരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ മടങ്ങി മടങ്ങി പോകുന്ന ഒരു രീതിക്ക് വേണം നമ്മൾ കേക്കിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ ഇതുപോലെ പപ്പാതി അളവിൽ 2 പാത്രത്തിലായിട്ട് നമ്മൾ ഇതിലൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. നമ്മൾ മാർബിൾ കേക്കാണ് റെഡിയാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്നില് ഇതുപോലെ കൊക്കോ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഡാർക്ക് കൊക്കോ പൗഡറാണ്. നിങ്ങളൊരു ലൈറ്റ് കളറുള്ള കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ലൈറ്റ് കളറാവുന്നു മാത്രമേ ഉള്ളൂ ബേക്കായിട്ട് വരുന്നൊരു സമയത്ത്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല. കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗി ഡാർക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ 3 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറും കൂടി എക്സ്ട്രാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തില്ലേ, അപ്പോൾ ഈ ഒരു ബാറ്റർ കുറച്ചും കൂടി കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ടീസ്പൂൺ അളവിൽ പാലും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി മധുര ഇതിലേക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇതുപോലെ നന്നായിട്ട് പൊടിച്ചിട്ട് വേണമെട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ മാർബിൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുത്ത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് നമ്മളിത് ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത്. ഇഡ്ഡലി തട്ടൊക്കെ ആകുമ്പം എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്, ഈസി ആയിട്ട് നമുക്ക് ചെയ്തിട്ടെടുക്കാനും പറ്റും. കേക്ക് മോൾഡോ ഓവനോ ബീറ്ററോ ഒന്നും തന്നെ ഈ ഒരു കേക്കിന് ആവശ്യമായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ നമുക്ക് ആദ്യം കുറച്ച് ഓയിൽ നല്ല പോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ചെറിയ ഇഡ്ഡലത്തിട്ടായതുകൊണ്ട് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ഒരു ബാറ്റർ 2 ടീസ്പൂണുള്ള ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു നടുഭാഗത്ത് തന്നെ നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ആ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു നടുഭാഗത്തായിട്ട് കറക്റ്റ് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഈ ഒരു വാനിലയുടെ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ശേഷം വീണ്ടും ചോക്ലേറ്റിന്റെ ഒരു പാർട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങ് ഒഴുകി പോവാതെ കറക്റ്റ് ഒരു നടുഭാഗത്ത് തന്നെ നിൽക്കുന്ന ഒരു രീതിക്ക് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് വളരെ കുറച്ച് മാത്രം ഇതുപോലെ വാനിലയുടെ ഒരു പാറ്റ് അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ഇതുപോലെ വീണ്ടും ഒരു ചോക്ലേറ്റിൻ്റെ ഒരു പാറ്റ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് കണ്ടില്ല, ഒരു രണ്ട് പാറ്റും ഇതുപോലെ മാറി മാറി ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്കായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ മുകൾ ഭാഗം കാണാൻ കുറച്ചും കൂടി നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലൊരു സ്റ്റിക്ക് എടുത്തിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു പൂ പോലെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഇതുണ്ടല്ല, ഒരു സെൻറ്റർ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒരു പൂ പോലെ എല്ലാത്തിൽ നിന്നും ഞാനൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടി കട്ടിയുള്ളൊരു നോൺ സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ ആണെങ്കിലും പാത്രങ്ങൾ എടുക്കുക. ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മൂടി വെച്ച് അടച്ചു വെച്ച് കൊടുത്ത് ഒരു 6-7 മിനിറ്റോളം നമ്മൾ ഈ ഒരു പാത്രം നന്നായിട്ട് പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. നല്ല പോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് മാത്രമേ നമ്മൾ ഈ ഒരു ഇഡ്ലിത്തട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പ്രീ ഹീറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഇഡ്ലിത്തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മൂടി വെച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതുപോലെ ഗ്ലാസ് ടേപ്പ് മൂടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ഹോള് കാണുമല്ലോ അതിൽ, ആ ഒരു ഹോള് നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആവി പുറത്തേക്ക് പോകും, ഒട്ടും തന്നെ ആവി പുറത്തേക്ക് പോകരുത്. അപ്പോൾ ഇതുപോലെ ഞാനൊരു ഹോളിൽ അടച്ചു വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുക. തീ ഒരിക്കലും കൂടി പോകരുത്. ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റ് ബേക്കായിട്ട് വന്നിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ലോ ഫ്ലെയിമിലൊരു 17 മിനിറ്റ് ആണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ഒരു 17 മിനിറ്റ് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഇതുപോലെ കേക്ക് ഒന്ന് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കേക്കിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു കത്തിയോ വെച്ചൊന്ന് കുത്തി നോക്കുക. ഇതുണ്ടല്ലോ, ഈ ഒരു സ്റ്റിക്ക് നല്ല ക്ലീൻ ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഒരു കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടെന്നാണ്. ഇനി നമുക്കൊരു കേക്ക് അതിൻ്റെ ചൂടൊക്കെ ആറി നന്നായിട്ട് തണുത്ത് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് വെള്ളിയിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ബാറ്ററും ഇഡ്ഡലി തട്ടിൽ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചോക്ലേറ്റിൻ്റെ വാനിലയുടെ ഒരു ബാറ്ററും മാറി മാറി ഒഴിച്ചു കൊടുത്ത് ഒരു മുകളിലൊരു സ്റ്റിക്കും കൊണ്ട് ഒരു പൂ പോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സെയിം രീതിയിൽ തന്നെ ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം നല്ല ചൂടായിട്ട് തന്നെ കിടക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു തട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ 15-20 മിനിറ്റിനുള്ളിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് ഈ ഒരു കേക്ക് ഇവിടെ ബേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് പതിയെ ഒന്ന് അടർത്തി നോക്കുക. അപ്പോഴത്തേക്കും നല്ല ഈസി ആയിട്ട് അതിൽ നിന്ന് തന്നെ ഇതുപോലെ ഒന്ന് അടർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു കേക്കിൻ്റെ ഒരു അടിഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം തന്നെ ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം ഞാനിത് നിങ്ങളൊന്ന് കട്ട് ചെയ്തും കൊണ്ടൊന്ന് കാണിച്ചു തരാം അതിൻ്റെ ഒരു ഉൾഭാഗം ഇരിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഒരു വരകളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാനാണെങ്കിലും നല്ലൊരു കുഞ്ഞൊരു മാർബിൾ കേക്ക്, കഴിക്കാനാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഡ്ലിത്തട്ടൊക്കെ ആയതുകൊണ്ട് നമ്മുടെയൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലെങ്കിൽ അലുമിനിയത്തിൽ നല്ല അടികട്ടിയുള്ളൊരു പാത്രം എടുത്താലും മതി. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ചോക്ലേറ്റിൻ്റെ ഒരു ബാറ്റർ കുറച്ചൊന്ന് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിതിലേക്ക് എക്സ്ട്രാ ഒരു പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ, അതുകൊണ്ട് കുറച്ചൊന്ന് ബാറ്റർ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഈ ഒരു ചോക്ലേറ്റ് കേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു ചോക്ലേറ്റ് കേക്ക് മാത്രമായിട്ട് റെഡിയാക്കണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാം. അല്ലെങ്കിൽ ഒരു വാനിലയുടെ കേക്ക് മാത്രമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബാറ്റർ റെഡിയാക്കി അങ്ങനെ മാത്രം ചെയ്തിട്ടെടുക്കാവുന്നതാണ്. നമ്മൾ ഓവനകത്തൊക്കെ വെച്ചിട്ടെടുക്കുന്ന ഒരു കേക്ക് പോലെ തന്നെ നല്ല പഞ്ചി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ് കേട്ടോ. വൈകിട്ട് ചായയുടെ ഒക്കെ ഒപ്പം ആണെങ്കിലും നമുക്ക് ടീക്കൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിലെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഒരു ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ വീണ്ടും നമുക്കിതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.